അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഹിബ്ബീങ്ങളെ, സുഹൃത്തുക്കളെ, നാം എല്ലാവരും നഖം, മുടി, ഗുഹ്യരോമങ്ങൾ ഇവയെല്ലാം വൃത്തിയാക്കുന്നവരാണ്. അത് എവിടെയാണ് ഇടേണ്ടത്? അതിൻ്റെ വിധി എന്താണ്? സുന്നത്താണോ, ഹറാമാണോ, കറാഹത്താണോ എന്നിവയെക്കുറിച്ചാണ് നാം പറയാൻ പോകുന്നത്. ഈ കിതാബാണ് ബുജൈരിമി അൽ ഖത്തീബ്. ഇമാം സുലൈമാൻ ബുജൈരിമി റളിയല്ലാഹു അൻഹു കിതാബാണ്. ഈ കിതാബിൽ 208 പേജിൽ കാണാം, വാള്യം 2, രണ്ടാം വാള്യം. വയുസ്തഹബ്ബു ലഹു ദഫനം മാ യസീലുഹു മിനദ് ലുഫിരി വശഅരി വദമി. രക്തം, മുടി, നഖം പോലോത്തതിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഒരാൾക്ക് അവകളെ മറമാടൽ സുന്നത്താക്കപ്പെടും. ഖുൽതു, ഞാൻ പറഞ്ഞു, യംബഗി, അനിവാര്യമാണ്, അത്യാവശ്യമാണ്, തഖീദുഹു, ആ വാക്കിനെ ശക്തിപ്പെടുത്തൽ. വാക്കിനെ മുമ്പ് പറഞ്ഞു, വയുസ്തഹബ്ബു ലഹു ദഫനും മാ യുസീലുഹു മിനൽ ലുഫിരി വശഅരി വദമി എന്ന വാക്കിനെ ബിഗൈരി ലുഫിരിൻ ഔറത്തുൻ വശഅരിഹ, നഖം അല്ലാത്തത് കൊണ്ട് ഔറത്തുൻ ഔറത്താണ്, വശഅരിഹ അവളുടെ മുടിയും. എന്നാൽ മുടിയും നഖവും ഇവിടെ ഔറത്താണ്. അത് രണ്ടും മറമാടപ്പെടൽ അത്യാവശ്യമാണ്. അമ്മാ ലൗ കാന മിൻഹ, ആ മുടിയിൽപ്പെട്ടതാണെങ്കിൽ, ഏതുപോലെ? കൽ ആനത്ത് റജുലി, പുരുഷന്റെ ഗുഹ്യരോമം പോലെ, വല്ലുഫിരി, നഖം പോലെ, വശഅരി ഇംറഅത്തിൻ, പെണ്ണിന്റെ മുടി പോലെ, വഖുൻസ, ഖുൻസയുടെ മുടി പോലെയും. ഇവകളൊക്കെ മറമാടപ്പെടൽ അത്യാവശ്യമാണ്. ഫയംബഗി, അപ്പോൾ അത്യാവശ്യമാകും, അനിവാര്യമാകും, ഉജൂബ് സത്തുറു, ഈ ഖുൻസയുടെ മുടിയും പെണ്ണിൻ്റെ മുടിയും നഖവും മറമാടപ്പെടൽ, മറക്കൽ നിർബന്ധമാകും. കാരണം ലി ഹുറുമത്തിൽ നളുറു ഇലൈഹി, അതിലേക്ക് നോട്ടം ഹറാമായതിനു വേണ്ടി. കാരണം പെണ്ണിൻ്റെ മുടിയും നഖവും അത് കാണൽ ഹറാമാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ലി ഹുറുമത്തിൽ നളുറു ഇലൈഹി, അതിലേക്ക് നോട്ടം ഹറാമായതിനു വേണ്ടിയാണ്. എങ്കിലും ഹൽ യഖ്തഫി ബിലിഖാഇഹ ഫിൽ അഖിലിയത്തി ലി ഉജൂദി സതിരി ഔല, മറക്കൽ ഉള്ളതോടുകൂടി തന്നെ അതിനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഇടാൻ പറ്റുമോ ഇല്ലയോ? അല്ലാഹിറു, ലോഹിറായ അഭിപ്രായം, അൽ ഇഖ്തിഫാഉ, മതിയാകുന്നതാണ്, മാൽ കറാഹത്തി, കറാഹത്തോട് കൂടെ. അപ്പോൾ എന്താ പറഞ്ഞത്? ഒഴിഞ്ഞ സ്ഥലത്ത് മറമാടാതെ ഇടൽ കറാഹത്താകുന്നു എന്ന് ഇമാം സുലൈമാൻ ബുജൈരിമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബുജൈരിമി എന്ന കിതാബിൽ പറയുന്നു. മാത്രമല്ല ഇമാം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ കിതാബാണ് ഉന്യ. ഈ കിതാബിൽ പറയുന്നുണ്ട്, എന്ത്? മറമാടൽ സുന്നത്താക്കപ്പെടും. അത് മുത്തുനബിയുടെ ഖൗൽ ഉദ്ധരിച്ചു കൊണ്ട് തന്നെയാണ് ജീലാനി തങ്ങൾ തൻ്റെ ഉന്യയിൽ പറയുന്നു. മാത്രമല്ല ഇമാം റംലി റളിയല്ലാഹു അൻഹുവിൻ്റെ നിഹായത്തുൽ മുഹ്താജ് എന്ന കിതാബിൽ രണ്ടാം വാള്യം 394 പേജിൽ കാണാം, ഇമാം ശബ്റാ മുല്ലസി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖൗല്. ഇമാം ശബ്റാ മുല്ലസി റളിയല്ലാഹു അൻഹു പറയുന്നു, വാൽ യഹ്റുമു ഇൽഖാഉ ദാലിക ഫി നജാസതി എന്നൊരു ഇബാറത്ത് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. നജസിലിടാൻ പറ്റുമോന്ന് ആ നഖം, മുടി, ഗുഹ്യരോമങ്ങൾ. കൽ അഖിലിയത്തി, അത് ഒഴിഞ്ഞ സ്ഥലം അല്ലെങ്കിൽ അത് ക്ലോസറ്റിലാവാം, അങ്ങനെ ഇടൽ അതെന്താണ്? കറാഹത്താണ് എന്ന് ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായത്തുൽ മുഹ്താജ് എന്ന കിതാബിൽ രണ്ടാം വാള്യം 394 പേജിൽ പറഞ്ഞിട്ടുണ്ട്. കറാഹത്താകുന്നു എന്നാണ്. കുറ്റമൊന്നില്ല, കുറ്റമുണ്ടാവുകയില്ല, കറാഹത്താണ്. അപ്പോൾ മുടി, നഖം,
ഗുഹ്യരോമം പോലത്തതൊക്കെ മറമാടാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അഇമ്മത്തും പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു തആല നാം പറഞ്ഞതും കേട്ടതും അത് പ്രവർത്തിക്കാനും അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.